നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കേരള ഗോൾഡ് റേറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവില വളരെ നേരത്തെയും കൃത്യമായും അറിയുന്നതിന് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നിരുന്നാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഗോൾഡ് റിലേറ്റഡ് വീഡിയോസും അതുപോലെ തന്നെ സ്വർണത്തിൻ്റെ വില നിലവാരവും ആ നിമിഷം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇന്നലെ സ്വർണ്ണവിലയിൽ നേരിയ വിലയിടിവാണ് രേഖപ്പെടുത്തിയത്. ഗ്രാമിന് 5200 എന്ന വിലയിലും പവന് 41,400 എന്ന വിലയിലുമാണ് വ്യാപാരം ആരംഭിച്ചിരുന്നത്. ഇന്നത്തെ സ്വർണ്ണവില എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ വിലയിൽ മാറ്റമില്ലാതെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. ഇന്ന് 19/1/2023 ഗ്രാമിന് 5200 എന്ന വിലയിലും പവന് 41,600 എന്ന വിലയിലും തന്നെ തുടരുകയാണ് ഉണ്ടായിട്ടുള്ളത്. ശക്തമായ വിലക്കുതിപ്പ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാർക്കറ്റിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും ഒരുപക്ഷെ സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള വിലക്കയറ്റങ്ങൾ തുടരാൻ സാധ്യതയുണ്ട് എന്നാണ് നിരീക്ഷകരുടെ അഭിപ്രായം. സ്വർണം വിൽക്കാൻ കാത്തിരിക്കുന്നവർക്ക് ഏറെ ആശ്വാസകരമാണ് വിലക്കയറ്റം ഉണ്ടാവുന്നത്.